നമസ്കാരം. സംസ്ഥാനത്തെ വിശാലമായ തേങ്ങാത്തോട്ടങ്ങളുടെ പേരിലാണ് കേരളം അറിയപ്പെടുന്നത്. കേര എന്നാൽ തെങ്ങിൻ മരം, ആലം എന്നത് ഭൂമിയെ സൂചിപ്പിക്കുന്നു. അതിനാൽ തെങ്ങിൻ മരങ്ങളുടെ നാടായി കേരളത്തെ വിളിക്കാം. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. നാഷണൽ സാമ്പിൾ സർവേ ഓഫീസ് നടത്തിയ സർവേ പ്രകാരം സിക്കിമിനൊപ്പം ഏറ്റവും വൃത്തിയുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഒന്നാമതാണ്. എല്ലാ ഗ്രാമങ്ങളിലും ആശുപത്രികളും ബാങ്കുകളുമുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണിത്. അതിനാൽ സംസ്ഥാനത്തിൻ്റെ മൊത്തത്തിലുള്ള വികസനം വർദ്ധിക്കുന്നു. ദൈവത്തിൻ്റെ സ്വന്തം രാജ്യം എന്നാണ് കേരളം അറിയപ്പെടുന്നത്. കേരള ടൂറിസം വകുപ്പാണ് ഈ മുദ്രാവാക്യം ഉപയോഗിക്കുന്നത്. കായലിനൊപ്പം പടിഞ്ഞാറ് മനോഹരമായ അറേബ്യൻ കടലും മനോഹരമായ ഒരു പശ്ചാത്തലം സൃഷ്ടിക്കുന്നു. കടൽ തീരങ്ങളും ടർക്കോയ്സ് വെള്ളവും ഉൾക്കൊള്ളുന്ന തെങ്ങിൻ മരങ്ങൾ സഞ്ചാരികളുടെ ആകർഷണം നിമിഷ നേരം കൊണ്ട് ആകർഷിക്കുന്നുണ്ട്. സ്വർണവും വിലയേറിയ കല്ലുകളുമടങ്ങിയ പത്മനാഭ സ്വാമി ക്ഷേത്രം കേരളത്തിലാണ്. ആയുർവേദത്തിലെ ഒരു പയനിയർ എന്ന നിലയിൽ കേരളം പ്രശസ്തമാണ്. ലോകത്തിലെ ആദ്യത്തെ ആയുർവേദ റിസോർട്ടായ സോമ തീരത്തിൻ്റെ ആസ്ഥാനമാണ് സംസ്ഥാനം. രാജ്യത്ത് ലഭ്യമായി നിരവധി തരം മരുന്നുകളിൽ കേരളം ആയുർവേദത്തെ പ്രാഥമിക വൈദ്യശാസ്ത്ര രീതിയായി ഉപയോഗിക്കുന്നുണ്ട്. രാജ്യത്ത് ആദ്യത്തെ മഴയാണ് കേരളത്തിന് ലഭിക്കുന്നത്. മിക്ക സംസ്ഥാനങ്ങളിലും മൺസൂൺ ജൂലൈയിലെത്തുമ്പോൾ ജൂൺ ആദ്യവാരം കേരളത്തിൽ വരുന്നു. പോണ്ടിച്ചേരിയോടൊപ്പം ലിംഗാനുപാതം 0.99 കൂടുതലുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ്. 1000 പുരുഷന്മാർക്ക് 1084 സ്ത്രീകളാണ് സംസ്ഥാനത്തുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സാക്ഷരതാ നിരക്ക് കേരളത്തിലുണ്ട്. 2011 സെൻസസ് അനുസരിച്ച് ഇതിൻ്റെ സാക്ഷരതാ നിരക്ക് 93.91%. കേരളം യഥാർത്ഥത്തിൽ ഒരു മതേതര രാഷ്ട്രമാണ്. ഐക്യത്തിലും സമാധാനത്തിലും ജീവിക്കുന്ന വിവിധ മതവിഭാഗത്തിൽപ്പെട്ടവരുടെ വീടാണിത്. വിവിധ മതങ്ങളിൽപ്പെട്ട ആളുകളെ അതിൻ്റെ ഓരോ മുക്കിലും മൂലയിലും കാണാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വർണ ഉപഭോക്താവാണ് കേരളത്തെക്കുറിച്ചുള്ള ഏറ്റവും അത്ഭുതകരമായ ഒരു വസ്തുത. രാജ്യത്തെ സ്വർണത്തിൻ്റെ 1/1 കേരളം ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേരളത്തിലെ വിവാഹങ്ങളിൽ സ്വർണത്തിൽ പൊതിഞ്ഞ വധുക്കളെ കാണുന്നത് ഒരു സാധാരണ കാഴ്ചയായി മാറിയിട്ടുള്ളത്. ബരാമി, കറുവാപ്പട്ട, മഞ്ഞൾ, ബ്രഹ്മി, അശ്വഗന്ധ, അമലകി, ഫിലാൻസ് അമറസ് തുടങ്ങിയ പ്രോപ്പർട്ടീസ് ഔഷധ ഗുണങ്ങളുള്ള ധാരാളം സസ്യങ്ങൾ കേരളത്തിലുണ്ട്. CMS ഇന്ത്യൻ അഴിമതി പഠനം അനുസരിച്ച് പൊതുസേവനങ്ങളിൽ 4% അഴിമതി നടക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ അഴിമതി സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് കേരളം. രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന മൊത്തം റബ്ബറിൻ്റെ 90%ത്തിലധികം സംസ്ഥാനം ഉൽപ്പാദിപ്പിക്കുന്നു. സംസ്ഥാനത്തെ 5 ഹെക്ടറിലധികം ഭൂമി റബ്ബർ കൃഷിക്ക് ഉപയോഗിക്കുന്നു. 1958 അവതരിപ്പിച്ച കേരള വിദ്യാഭ്യാസ നിയമം സംസ്ഥാനത്തെ സാക്ഷരതാ നിരക്കിന് വളരെയധികം ഉത്തേജനം നൽകി. ഇത് ഇന്ത്യയിലെ ഏറ്റവും സാക്ഷരതയുള്ള സംസ്ഥാനമാക്കി മാറ്റുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. കേരളത്തെക്കുറിച്ചുള്ള ഏറ്റവും അത്ഭുതകരമായ ഒരു വസ്തുത, സംസ്ഥാനത്തെ 99% പുരുഷന്മാരും മാധ്യമങ്ങൾ തുറന്നു കാട്ടുന്നത് ആസ്വദിക്കുന്നുണ്ട്. അതേസമയം 94% സ്ത്രീ ജനസംഖ്യയും ഒരേ പരിധിയിലാണ്. കേരളത്തിലെ പത്രങ്ങൾ 9 വ്യത്യസ്ത ഭാഷകളിൽ ലഭ്യവുമാണ്. കേരളത്തിലെ സംസ്ഥാന മൃഗമായ ആനയ്ക്ക് സംസ്ഥാനവുമായി പ്രത്യേക ബന്ധമുണ്ട്. മതപരമായ ഘോഷയാത്രകളിലും ഉത്സവങ്ങളിലും ഇതൊരു പ്രധാന പങ്കും വഹിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഒന്നാണ് കായൽ. ഈ കായലുകൾ അരുവികളുടെയും കനാലുകളുടെയും സങ്കീർണമായ ഒരു ശൃംഖലയാണ്. എല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. അറബിക്കടലിന് സമാന്തരമായി ഒഴുകുന്ന ഈ കായലുകളുടെ പ്രധാന ഘടകങ്ങളാണ് ലഗൂണുകളും തടാകങ്ങളും. കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ നാളികേരത്തോട്ടം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. സംസ്ഥാനത്ത് 7.70 ലക്ഷം ഹെക്ടർ കൃഷിസ്ഥലം തെങ്ങിൻ തോട്ടത്തിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. 2016 രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനമായി കേരളം മാറി. അന്നത്തെ രാഷ്ട്രപതി പ്രണബ് മുഖർജി ഈ പദവി നൽകി സംസ്ഥാനത്തിന് സമ്മാനിച്ചു.
സമ്പൂർണ്ണ മൊബൈൽ കണക്ടിവിറ്റിയും 75% ഇൻ്റർനെറ്റ് കണക്ടിവിറ്റിയും ഉള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ ടെലികോം സാക്ഷരതാ നിരക്ക് കേരളത്തിനുണ്ട്. ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ ബാങ്കിംഗ് ഉപയോക്താക്കളും പ്രവർത്തന ബാങ്ക് അക്കൗണ്ടുകളും കേരളത്തിലുണ്ടെന്നത് അത്ര അറിയപ്പെടാത്തൊരു വസ്തുതയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ.